അവലോസുണ്ട. പിന്നെ നെയ്യപ്പം, പിന്നെ കുഴലപ്പം, അങ്ങനെയുള്ള ചില സാധനങ്ങൾ. പക്ഷെ അവലോസാണ് ഹൈലൈറ്റ്. അപ്പോൾ പല ആൾക്കാരും പുള്ളിക്കാരത്തി കാണുമ്പോൾ വഴിമാറി പോകും. അവലോസ് പഴകം തോറും അതിന്റെ കട്ടി കൂടിക്കൊണ്ടിരിക്കും. കടിക്ക് പൊട്ടിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ വേണം വഴിയെ പോകുന്ന നായക വേണമെങ്കിൽ ഒരേ എറിഞ്ഞാൽ ആ രീതിയിലേക്ക് അത് എത്തും. അതുകൊണ്ട് അത് പേടിച്ച് പല ആൾക്കാരും എന്റെ അമ്മയെ കാണുമ്പോൾ പയ്യ ഒഴിഞ്ഞു പോകും. പക്ഷെ എങ്കിലും നമ്മളീ പണ്ട് ബാച്ചിലർ ഒക്കെ ആയിട്ട് ജീവിച്ചുകൊണ്ട് സമയത്ത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാല് കുറച്ച് അവലോസ് എടുത്ത് ഒരു പഴം കൂടെ കൂട്ടിയാലും പെട്ടെന്ന് കിട്ടി ചെറുതായിട്ട്. ഓണമാണ് നമ്മള് എല്ലാരും ഇപ്പം ഒറ്റ നോക്കി നിൽക്കുന്ന ഒരു ആഘോഷം എന്ന് പറയുന്നത്. അപ്പൊ ഓണത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ സാറിന് ഷെയർ ചെയ്യാനുണ്ടാവും. അമ്മ ഇസ് വൺ ഓഫ് യുവർ ഫേവറേറ്റ് പേഴ്സൺ ഇൻ യുവർ ലൈഫ്. അപ്പം അമ്മയായിട്ടുള്ള ഓണം ആണ് ആദ്യം എനിക്ക് അറിയേണ്ടത്. സത്യസന്ധമായിട്ടല്ലേ നമ്മളെല്ലാം പറയേണ്ടത്? അല്ലാതെ ഈ കിച്ചൺ മാജിക്കിൽ നിങ്ങൾ നടത്തുന്ന കസരത്ത് പോലെ അല്ല. ഓണമൊന്നും വലിയ കാര്യമായിട്ട് ആഘോഷിക്കുന്ന ഒരു പശ്ചാത്തലം എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ ചെറിയ വയസ്സിൽ എനിക്ക് ഓർമ്മ ഇങ്ങനെ വെച്ച് വരുന്നതാണ്, എൻ്റെ അച്ഛൻ മരിച്ചു പോയി. അത് ഏറെക്കുറെ എനിക്ക് തോന്നുന്നൊരു ഓണപരീക്ഷയായി ബന്ധപ്പെട്ടൊരു സമയത്താണ്. ഞാൻ രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിക്കുന്ന സമയത്താണ്. പക്ഷേ അന്ന് എൻ്റെ പിതാവിൻ്റെ മരണത്തിൻ്റെ ആഘാതമൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പിൽക്കാലത്തൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അന്നത്തെ കാലത്തൊക്കെ ഈ പറയുന്ന എല്ലാ ദിവസവും ആഘോഷമായതുകൊണ്ട് ഓണത്തിന് നിർത്തിയിട്ടൊരു ആഘോഷമില്ല. പക്ഷേ എങ്കിലും ഈ ഓണ സമയമൊക്കെ വരുമ്പോൾ കൂട്ടുകാരോടൊപ്പം ഈ ചെറിയ കുട്ടിയായിരിക്കും സമയത്ത് പൂക്കൾ പറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഇന്നത്തെ കാലത്തെ പോലെ അങ്ങനെ പാക്കേജ്ഡ് ഓണം, അങ്ങനെ കട്ട ഓണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓണപരീക്ഷ അതിനുശേഷമുള്ള അവധി, അതായിരിക്കും ഏറ്റവും വലിയ സംഭവം. അത് അവധിക്കാലത്ത് ആഘോഷമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. അപ്പം നിങ്ങൾക്കിപ്പോൾ ഉള്ളത് പോലത്തെ അങ്ങനെ കട്ട ഓണമൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ എപ്പോഴും നല്ല ഈ പറയുന്ന പോലെ ആഘോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ഇങ്ങനെ ഒരു ചെറിയ ദുരന്തം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അത് ദുരന്തമാണെന്ന് അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് പയ്യെ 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 പയ്യാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് സമ്മിശ്രമാണ് എൻ്റെ വികാരം. അമ്മ എന്തുണ്ടാക്കിയാലും എനിക്ക് ഇഷ്ടമാണ്. അത് എന്തുണ്ടാക്കിയാലും അത് ഞാൻ അതിനെ കുറിച്ച് എപ്പോഴും എഴുതും. അമ്മ എങ്ങനെ ഉണ്ടാക്കണമെന്നെ അറിയില്ല. ചുമ്മാ പോകുന്ന വഴിക്കൊരു എന്തെങ്കിലുമൊക്കെ ചട്ടിയിലേക്ക് ഇടും. ഈ മൺചട്ടികളിൽ അന്നൊക്കെ ഉണ്ടാക്കണേ കൈ കെട്ടണൊക്കെ അവിടെ ഇവിടെ ഇടുന്ന കാണാം. അതിന് പ്രത്യേകിച്ച് ഇതങ്ങോട്ട് നമ്മുടെ ഈ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികളൊക്കെ ചെയ്യുന്ന പോലെ ഇതങ്ങോട്ട് മുരിഞ്ഞു വരുന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല. ഇത് പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ കുറച്ച് കഴിഞ്ഞ് ഇളക്കി നമുക്ക് കൊണ്ടു തരും. അമ്മയുടെ കൈപുണ്യം കൂടി ഉണ്ടാവില്ല. കൈപുണ്യം മാത്രമല്ലല്ലോ, അമ്മയുടെ സ്നേഹം കൂടി. എന്താ പറയാ, യൂട്യൂബിലെ കുക്കിംഗ് ഇങ്ങനെ നോക്കി അതുപോലെ ചെയ്ത് ഇതൊന്നും അങ്ങനത്തെ പരിപാടി ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് എങ്ങനെയാണെന്ന് അറിയില്ല. അത് യഥാർത്ഥത്തിൽ അതാണ് മാജിക്, കിച്ചൺ മാജിക്. ഇപ്പൊ നിങ്ങൾ കാണിക്കണതൊക്കെ സർക്കസ് മാത്രമാണ്, യഥാർത്ഥ മാജിക് അതാ. അല്ല, ഞങ്ങൾ എന്താ കാണിക്കണം അറിയില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അമ്മമാരുടെ കാര്യം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നീതമായ സ്ട്രക്ചർ അങ്ങനെ ഒന്നുമില്ല.